കൊച്ചിയിലെ 3000+ സ്ക്വയർ ഫീറ്റിൽ സ്പ്രെഡ് ആയി കിടക്കുന്ന ഒരു ഹൈടെക് ലോണ്ടറി സർവീസ്. എന്റെ ബാക്കിൽ കാണുന്നതാണ് ഇവിടുത്തെ ഹൈടെക് മെഷീൻ. സോ ലെറ്റ് മീ ഷോ യു വൺ ബൈ വൺ വിച്ച് ഓൾ ആർ ദേ. ഇതാണ് അവന്റെ ഷൂ ഡ്രൈ ക്ലീനർ. ഷൂ എല്ലാം വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഡ്രൈ ചെയ്യാൻ വെച്ചതാണിത്. സോ ദിസ് ഇസ് ദിയർ ഡ്രൈ വാഷിംഗ് മെഷീൻ. ഇതിലാണ് എല്ലാ ക്ലോത്ത്സ് അവർ ഡ്രൈ വാഷിംഗ് ചെയ്യാൻ വെക്കുന്നത്. എമർജൻസി ആയിട്ട് നിങ്ങൾക്ക് ഡ്രസ്സ് വാഷ് ചെയ്യണം ആൻഡ് ഡ്രൈ ചെയ്ത് കിട്ടണം എന്നുണ്ടെങ്കിൽ ഇവിടെ കൊടുത്താൽ അവർ ഈ മെഷീനാണ് യൂസ് ചെയ്യുന്നത്. ഇതാണ് അവരുടെ ഹ്യൂജ് വാഷിംഗ് മെഷീൻ. ആസ് ഇൻ 30 kilos ഓഫ് ക്ലോത്ത്സ് വാഷ് ചെയ്ത് തരുന്നതാണ്. ദിസ് ഇസ് ജസ്റ്റ് എ വാഷർ. ഇത് കഴിഞ്ഞിട്ട് അവർ സ്ട്രേറ്റ് അവേ പുട്ട് ഇറ്റ് ഇൻ ദ ഡ്രയർ. ഇഫ് യു ഹാവ് എ ലോട്ട് ഓഫ് ക്ലോത്ത്സ് to wash and dry. And കൊച്ചിയിലായിട്ട് ഇങ്ങനത്തെ ഒരു ഹൈ ഫെസിലിറ്റി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇതാണ് സ്റ്റീം അയൺ മെഷീൻ. ആസ് ഇൻ ബെഡ്ഷീറ്റ്സോ ബ്ലാങ്കറ്റ്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ they'll put it here. And ഇതാണ് ഹീറ്റർ. So they just press it and then yes, your bed sheets and blankets are ironed. സാധാരണ നമ്മൾ ഒരു ലോണ്ടറി സർവീസിൽ പോയാൽ ജസ്റ്റ് ഡ്രസ്സസ് കൊടുത്തിട്ട് പിന്നെ അവർ പറയുന്ന ഒരു ടൈമിൽ വന്ന് എടുക്കുന്നതാണ്. അതിനകത്ത് എന്താ നടക്കുന്നത് നമുക്ക് അറിയില്ല. പക്ഷെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളിവിടെ ഡ്രസ്സ് കൊടുത്താൽ നമുക്കിവിടെ ലൈവ് ആയിട്ട് തന്നെ കാണാൻ പറ്റും എങ്ങനെയാണ് അവർ ഈ ഫെസിലിറ്റി യൂസ് ചെയ്യുന്നത്. ഇവിടെ 2 ഓഫേഴ്സ് റൺ ചെയ്യുന്നുണ്ട്. The first one is നിങ്ങൾ ഡ്രൈ ക്ലീൻ ഓർ വാഷ് ചെയ്യുവാണെങ്കിൽ അതിൽ 5 garments നിങ്ങൾ കൊണ്ടുവരാണെങ്കിൽ the next garment will be done for free. And the second one is if you're bringing a leather bag, shoes, sandals, trolley bags അതിന്റെ സർവീസസ് ചെയ്യുവാണെങ്കിൽ and the bill amount reaches 1499 or more, then a shoe cleaning or a helmet cleaning will be done for free. ഇവിടുത്തെ സർവീസസ് stain removal, dry cleaning and laundry services such as premium leather bags, shoe, helmet cleaning, trolley bags അങ്ങനെ കുറേ സർവീസസ് ഇവർ ചെയ്യുന്നുണ്ട്. Also they have free pickup and delivery available. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, നിയർ എലംകുളം മെട്രോ സ്റ്റേഷൻ, പില്ലർ നമ്പർ 824, ഓപ്പോസിറ്റ് ടു റാഡിസൺ ബ്ലൂ.